പാട്ടുകളിലും പറച്ചിലുകളിലും നമുക്ക് ചാലക്കുടി പുഴ, ചാലക്കുടി ചന്ത അങ്ങനെയൊക്കെ ഇത് വിട്ടൊരു കളിയില്ല ആൾക്ക്. അപ്പൊ നമുക്ക് മനസ്സിൽ ഓടി വരുന്നത് ചാലക്കുടി പുഴയെ കുറിച്ചൊരു രണ്ടുപേര് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുമ്പോഴേ ഞാൻ എപ്പോഴും ചാലക്കുടി ചന്ത, ചാലക്കുടി പുഴയെ കുറിച്ചൊക്കെ അനുചേട്ടൻ പറഞ്ഞ പോലെ ഒരുപാട് പാടുണ്ട്. ചാലക്കുടി വിട്ടൊരു കളിയില്ല. ഇപ്പൊ ചാലക്കുടിനും നമ്മുടെ ചാലക്കുടി പുഴയും നമ്മുടെ വീടിന്റെ ഒരു കഥയായിട്ട് ആളുടെ അച്ഛനെ കുറിച്ച് ഓർത്തുകൊണ്ടൊരു പാട്ട് പാടിയിട്ടുണ്ട്. എനിക്ക് ഞാൻ എപ്പോഴും ഞാൻ കേൾക്കുന്ന പാട്ടത് ആളുടെ വേദനകളും എല്ലാം ആളുകൾ, അതായത് പ്രഷറായാലും അയാൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ പാട്ടിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതായത് ചാലക്കുടിയുടെ ഒരു കാര്യങ്ങളും അതുപോലെ പുള്ളിയുടെ ജീവിത കാര്യങ്ങളൊക്കെ പാട്ടിലൂടെ ഒരു പരിധി വരെ ആളുകളെ അറിയിച്ചിട്ടുണ്ട്. വേറെ കാര്യം വെച്ചിട്ടാ, കാരണം മണിമാന്റെ പാട്ടുകൾ എല്ലാം ഉണ്ട്. എല്ലാ ഇതിനെ കുറിച്ച് ആള് പാടിയിട്ടുണ്ട്. ഇപ്പൊ സങ്കടം വല്ലവർക്കും പിന്നെ സന്തോഷം വല്ലവർക്കും ഒക്കെ മണിമാൻ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ആ പാട്ട് കേൾക്കുമ്പോ സാധാരണക്കാർക്ക് തോന്നും ഇത് മണിച്ചേട്ടൻ പാടിയത് എന്റെ ജീവിതത്തിലെ കഥകളൊന്നും നമുക്ക് തോന്നും. അങ്ങനത്തെ ഒരു കഥയുള്ള ഒരു പാട്ടാണ് ആളുടെ അച്ഛനെ കുറിച്ച് ഓർത്തുകൊണ്ട് പാട്ട് പാടിയ, ഞങ്ങളുടെ അപ്പൂപ്പിനെ കുറിച്ച്, നമ്മുടെ വീട്ടിലെ സാഹചര്യത്തെ കുറിച്ച് പാടിയ പാട്ട്. അത് കേൾക്കാം, നമുക്കൊന്ന് പാടി. ഒന്നുണ്ട് കേക്കണം മോളെ ചാലക്കുടിയാറിൻ കരയിൽ, ഒലമഞ്ഞ വള്ളിക്കുടിയിൽ സ്നേഹം മാറി തന്നൊരു അച്ഛൻ. ഒന്നുണ്ട് കേക്കണം മോളെ ചാലക്കുടിയാറിൻ കരയിൽ, ഒലമഞ്ഞ വള്ളിക്കുടിയിൽ സ്നേഹം മാറി തന്നൊരു അച്ഛൻ. ഈരടികൾ ഈണമോടെ പാടിടുന്നു പൊന്നച്ഛൻ. ഈരടികൾ ഈണമോടെ പാടിടുന്നു പൊന്നച്ഛൻ. ഒറ്റവയർ വലിച്ചു കെട്ടി ഒറ്റക്കാലി ചക്കൻ ചവിട്ടി, പാടത്തേക്ക് വെള്ളം തേറി നട്ടഞ്ഞാറും പൊന്നാക്കുന്നു. ഒറ്റവയർ വലിച്ചു കെട്ടി ഒറ്റക്കാലി ചക്കൻ ചവിട്ടി, പാടത്തേക്ക് വെള്ളം തേറി നട്ടഞ്ഞാറും പൊന്നാക്കുന്നു. പുത്തരിച്ചെമ്പാവിൻ പാടങ്ങളിൽ മുഴങ്ങിടുന്നു നാടൻ പാട്ടുകൾ. ഈരടികൾ ഈണമോടെ പാടിടുന്നു പൊന്നച്ഛൻ. മണിമാമന്റെ പാട്ടുകൾ പാടാൻ പറഞ്ഞ എല്ലാ പാട്ടുകളും, അതായത് ഒട്ടുമിക്ക പാട്ടുകളും പഠിച്ചു വെച്ചിട്ടുണ്ട് തോന്നുന്നല്ലേ. ഇപ്പൊ നമുക്ക് ചാലക്കുടി പുഴനെ കുറിച്ച് പാടി, ഈ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ അത് പ്രേക്ഷകർക്ക് അത് ഇപ്പൊ ലോകത്ത് എവിടെ ചെന്നാലും, മലയാളികളുടെ ലോകത്ത് എവിടെ ചെന്നാലും മാമനെ കൊണ്ട് പാടിക്കുന്ന പാട്ട് ചാലക്കുടി ചന്ത. ആ പാട്ട് ഇപ്പൊ ഞാനും വേദിയിൽ പോകുമ്പോ ഫസ്റ്റ് പാടുന്ന പാട്ടിലൊന്നും ചാലക്കുടി ചന്ത. അതൊരു തരംഗണം ആ പാട്ട്. അതൊരു രസമാണ്. ചാലക്കുടി ചന്ത പാടുമ്പോ ഭയങ്കര ഇണത്തിൽ പാടിയാണ് പാട്ട് പാടി. അന്ന് എത്ര വർഷമായ പാട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ? അത് മലയാളികളുടെ ഒരു, ഞാൻ കൊച്ചുകുട്ടിയായപ്പോ സമയത്ത് ചാലക്കുടി ചന്ത ഷൂട്ടൊക്കെ ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്. വിഷ്വലൊക്കെ ചെയ്ത്. അപ്പൊ അത് മണിമാന് ഇപ്പൊ എന്ത് വിഷ്വൽ ഇറങ്ങിയാലും ഇപ്പൊ പാട്ടുകൾ ഇറങ്ങിയാലും ഞങ്ങളെ കൊണ്ട് കാണിച്ചു അത്. അതാള് തറവാട്ടിൽ കൊണ്ട് വന്നാടി എടാ പാടാ മക്കളെ പാടാന്ന് കാണാൻ പറഞ്ഞ എങ്ങനെയാണ് പാട്ടിന്റെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാൻ. അത് ചാലക്കുടി ചന്ത പടം. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലികരി മീൻചമ്മീനെ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലികരി മീൻചമ്മീനെ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടക്കണ മീനാണേ. മീനും കൊണ്ട് 5-6 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ട് 5-6 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലികരി മീൻചമ്മീനെ
പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള ബീടക്കണ മീനാണേ. നമുക്കിനി ഒരു മരംകൊട്ടുപാട്ട് പാടി നോക്കിയാലോ? നമുക്ക് തീർച്ചയായിട്ടും. അത് മരംകൊട്ടിപ്പാട്ട് പറഞ്ഞിട്ട് മാമൻ ഇതുപോലെ എവിടെ ചെന്നാലും മാമനിലേക്ക് എത്താറില്ല. ഏത് പാട്ട് വന്നാലും മാമനിലേക്ക് എത്താം. കാരണം ഞങ്ങള് നേരത്തെ പറഞ്ഞില്ലേ ഒരുമിച്ച് നിൽക്കാൻ പറ്റും മണിവാൻ, ഇങ്ങനെ മണിവാന്റെ പാട്ടുകൾ മാമൻ പാടും. അതുപോലെ തന്നെ മരംകൊട്ടിപ്പാട്ട് ഞങ്ങള് പോയി മരമൊക്കെ എടുത്തുകൊണ്ട് വാടകയ്ക്ക് എടുത്തുകൊണ്ട് കുട്ടിപ്പാട്ട് നേരം വെളുക്കുന്ന പാട്ട് പാടാറില്ല ഞങ്ങള് ചേട്ടന്മാരെല്ലാവരും വിളിക്കാം. അപ്പൊ അതിലൊരു പാട്ട് മണിവാനെ ഇഷ്ടപ്പെട്ടൊരു പാട്ട് മരംകൊട്ടിപ്പാട്ട് ചേട്ടൻ കൂടി കൂടണോട്ടോ. നേരം പുലർക്കാലേ നേരത്തെണീറ്റവള് മുറ്റോ 4 പുറങ്ങാടിച്ചും തീർത്തേ, മുറ്റോ 4 പുറങ്ങാടിച്ചും തീർത്തൊരു പെണ്ണാവള് ഹരിതക കഞ്ഞിക്കവള് വെള്ളം കോരി, ഹരിതക കഞ്ഞിക്കവള് വെള്ളം കോരി നിൽക്കുമ്പോഴേ തെക്കോത്ത് നിന്നോരോ വിളിയും കേട്ടേ. ആരാണ് ഏവരാണ് എവിടുന്നും വന്നവരാണ് തെക്കൊന്നും വന്നുള്ള വിരുന്നുകാരെ. നേരം പുലർക്കാലേ നേരത്തെണീറ്റവള് മുറ്റോ 4 പുറങ്ങാടിച്ചും തീർത്തേ.